ഹരേ കൃഷ്ണ എന്ന ഭാഗവതല്ലേ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി ലൈവ് ഇടുവാണേ. ഹരേ കൃഷ്ണ. ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മജ്ഞാനതിമിരന്ധസ്യ നാനാജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ചൈതന്യ സ്വാമി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണേ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ഡിസ്കൗണ്ട് ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം വിപത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. ഹരേക ബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീല പ്രഭുപാദ് കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 5 നാരദന്റെ ശ്രീമദ് ഭാഗവത നിർദ്ദേശം. അപ്പോൾ നമ്മൾ ഈ പഠിക്കുന്ന അധ്യായം ശ്രീല വ്യാസദേവന് ഭാഗവതം രചിക്കാൻ വേണ്ടിയിട്ട് നാരദ ബ്രഹ്മർഷി നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതാണ്. ശ്ലോകം 14. ഓം നമോ ഭഗവതേ വാസുദേവായ തതോന്യഥാ കിഞ്ചന യദ്വിവക്ഷതഃ പൃഥക് ത്രിശസ്തകൃതരൂപനാമപിഃ ന കർഹി ചിൽക്വാപി ച തുസ്ഥിതാമതിഃ ലഭ്യേതവാദാഹതനൗരിവാസ്പതം. എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തതോന്യഥാ കിഞ്ചന യദ്വിവക്ഷതഃ പൃഥക് ത്രിശസ്തകൃതരൂപനാമപിഃ ന കർഹി ചിൽക്വാപി ച തുസ്ഥിതാമതിഃ ലഭ്യേതവാദാഹതനൗരിവാസ്പതം. ഹരേ കൃഷ്ണ. അതിൽ നിന്നും അന്യഥ പ്രത്യേകം കിഞ്ചന ഏതോ വസ്തു യൽ എന്തൊക്കെ തന്നെ ആയാലും
വിവക്ഷത വിവരിക്കാൻ ആഗ്രഹിക്കുന്ന പൃഥക് വേർപ്പെടുത്തിയ വീക്ഷണം തൽകൃത ആ പ്രതിപ്രവർത്തി സംബന്ധിച്ച രൂപം നാമവിഹി നാമങ്ങളാൽ ന കർഹിച്ചിൽ ഒരിക്കലും വാപ്പി യാതൊരു ദുസ്ഥിതാമതിഹി ചഞ്ചല മനസ്സ് ലഭേദ നേട്ടങ്ങൾ വാദ ആഹത അനിലനാൽ പ്രക്ഷുബ്ധമാക്കപ്പെടുന്നു നൗ വഞ്ചി ഇവ പോലെ ആസ്പദം സ്ഥലം വർത്തനം ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദിജെ ഭഗവത് വീക്ഷണത്തിൽ നിന്നും അന്യമായി താങ്കൾ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നവ എന്തൊക്കെയായാലും അവ വിശ്രമ സങ്കേതം ലഭിക്കാത്ത ഒരു വഞ്ചിയെ കാറ്റ് വിഷമിപ്പിക്കുന്നത് പോലെ മനസ്സിനെ പ്രക്ഷുബ്ധമാക്കാൻ വിവിധ രൂപത്തിലും നാമത്തിലും ഭാവത്തിലും പരിണാമത്തിലും പ്രതികരിക്കുന്നു. നമ്മള് കഴിഞ്ഞ ശ്ലോകങ്ങളിൽ കണ്ടു ശ്രീ വ്യാസദേവനോട് നാരദബ്രഹ്മർഷി പറയുവാണ്, വേദങ്ങളൊക്കെ എഴുതിയത് കൊണ്ടൊന്നും പ്രയോജനമില്ല അല്ലെ, അത് ആളുകളെ വഴിതെറ്റിക്കുകയാണ് ചെയ്യുന്നത്. ആ വേദങ്ങൾ പഠിക്കുമ്പോൾ ആളുകൾ വഴിതെറ്റാണ് ചെയ്യുന്നത്. കാരണം എന്തുകൊണ്ടാണ്? അതിൽ കൂടുതലും പറഞ്ഞിരിക്കുന്നത് എന്തിനെ പറ്റിയാണ്? ഈ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെ, എങ്ങനെയാണ് ഇവിടെ സുഖമായിട്ട് ജീവിക്കാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളാണ് കൂടുതൽ. പക്ഷെ അതിന്റെ അവസാനം വേദങ്ങളുടെ അന്ത്യം നമ്മള് ഭഗവത്ഗീതയിൽ കണ്ടു അല്ലെ, വേദാന്തം എന്ന് പറയുന്നത് ഭഗവാനാണെന്ന്. അപ്പോൾ ഭഗവാനെ പക്ഷെ പ്രകീർത്തിക്കുന്ന രീതിയിലൊന്നും വേദങ്ങളിലൊന്നും എഴുതി വെച്ചിട്ടില്ല. അതുകൊണ്ടാണ് വ്യാസദേവന് ഒരു സംതൃപ്തി ഇല്ലാതിരിക്കുന്നതെന്നും പറഞ്ഞു കൊടുത്തു അല്ലെ. അപ്പൊ ഇവിടെ വീണ്ടും ആ വേദങ്ങളുടെ കാര്യം തന്നെയാണ് പറയുന്നത്. ഭഗവത് വീക്ഷണത്തിൽ നിന്നും അന്യമായി താങ്കൾ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നവ എന്തൊക്കെയായാലും, അതായത് ഭഗവാനെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ എന്തൊക്കെ തന്നെ എക്സ്പ്ലെയിൻ ചെയ്താലും അവ വിശ്രമ സങ്കേതം ലഭിക്കാത്ത ഒരു വഞ്ചിയെ കാറ്റ് വിഷമിപ്പിക്കുന്നത് പോലെ മനസ്സിനെ പ്രക്ഷുബ്ധമാക്കാൻ വിവിധ രൂപത്തിലും നാമത്തിലും ഭാവത്തിലും പരിണാമത്തിലും പ്രതികരിക്കുന്നു. ഇവിടെ ഒരു ഉപമയാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് പറയുന്നത്? നമ്മള് ഒരു വലിയൊരു കടലിന്റെ നടുവിലേക്ക് ഒരു നൗക, ഒരു വഞ്ചി എത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് എവിടെ ഒരു എന്താണ് പറയാ, ഒരു കര കാണുന്നില്ല അല്ലെ. ആ കര കാണാതെ കാറ്റിൽ ഇങ്ങനെ ആടി ഒലഞ്ഞു പോകുന്നത് പോലെ നമ്മുടെ മനസ്സിനെ ഇങ്ങനെ പലതരത്തിലും പല രൂപത്തിലും നാമത്തിലും ഭാവത്തിലും ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന പ്രക്ഷുബ്ധമാക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകുകയാണ് ചെയ്യുന്നത്. അത് എങ്ങനെയാണെങ്കിൽ ഭഗവാനെ പ്രകീർത്തിക്കാതെ ഭഗവത് വീക്ഷണത്തിൽ നിന്നും അന്യമായി പോയി കഴിഞ്ഞിട്ടുള്ള ഏതൊരു വിശദീകരണവും എന്താണ് പ്രയോജനം ചെയ്യില്ല, മനസ്സിനെ അത് വിഷമിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് നാരദ ബ്രഹ്മർഷി പറയുന്നത്. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദിജെ വേദസാഹിത്യങ്ങളുടെ സർവ്വ വിവരണങ്ങളുടെയും പ്രസാദകൻ ശ്രീ വ്യാസദേവനാകുന്നു. അപ്രകാരം സുഖോപദായക കർമ്മങ്ങൾ, ദാർശനിക ജ്ഞാനം, മായാശക്തി, ഭക്തിയുത സേവനം എന്നിങ്ങനെ വിവിധ രൂപങ്ങളിൽ അദ്ദേഹം അതീന്ദ്രിയ സാക്ഷാത്കാരത്തെ വിശദീകരിച്ചു. അവയെ കൂടാതെ അദ്ദേഹത്തിന്റെ നിരവധി പുരാണങ്ങളിൽ അനവധി ദേവന്മാരെ വ്യത്യസ്ത രൂപനാമങ്ങളിൽ ആരാധിക്കാൻ അദ്ദേഹം ഉപദേശിക്കുന്നു. തത്ഫലമായി ഭഗവത് സേവനത്തിൽ എപ്രകാരം മനസ്സിൽ ഏകാഗ്രമാക്കണമെന്നറിയാതെ സാമാന്യ ജനങ്ങൾ കുഴങ്ങുന്നു. ആത്മസാക്ഷാത്കാരത്തിന്റെ യഥാർത്ഥ മാർഗം എന്തെന്നറിയാതെ അവർ സദാ വിഷമിക്കുന്നു. വ്യാസദേവനാൽ രചിക്കപ്പെട്ട വേദസാഹിത്യങ്ങളിലെ ഈ ശ്രദ്ധാർഹമായ ന്യൂനതയെ ശ്രീ നാരദൻ ഊന്നിപ്പറയുകയും അപ്രകാരം അദ്ദേഹം സർവ്വതിനെയും ഭഗവാനുമായി മാത്രം ബന്ധപ്പെടുത്തി വിശദമാക്കുന്നതിന് ദൃഢമായി പരിശ്രമിക്കുകയും ചെയ്യുന്നു. പരമാർത്ഥത്തിൽ ഭഗവാൻ ഒഴികെ മറ്റൊന്നും അസ്തിത്വമുള്ളതായിട്ടില്ല. ഭഗവാൻ വ്യത്യസ്ത വിസ്തരണങ്ങളായി പ്രത്യക്ഷനാകുന്നു. സമ്പൂർണ്ണ വൃക്ഷത്തിന്റെയും മൂലവേര് ഭഗവാനാകുന്നു. സമ്പൂർണ്ണ ശരീരത്തിന്റെയും ആമാശയം ഭഗവാനാകുന്നു. വൃക്ഷത്തിന് ജലം പ്രദാനം ചെയ്യുന്നതിനുള്ള ശരിയായ മാർഗം തായ്വേരിൽ ജലം പകരുകയാണ്. എത്രത്തോളം ഭക്ഷണം ആമാശയത്തിന് നൽകുന്നുവോ അത്രത്തോളം ഊർജം ആമാശയം ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങൾക്കും നൽകുന്നു. ആകയാൽ ഭാഗവത പുരാണം ഒഴികെ മറ്റൊരു പുരാണവും ശ്രീ വ്യാസദേവൻ സംഗ്രഹിച്ചില്ല. എന്തെന്നാൽ അതിൽ നിന്നുള്ള ലവലേശമായ വ്യതിചലനം പോലും ആത്മസാക്ഷാത്കാരത്തിന് നാശമുണ്ടാക്കുന്നു. അല്പമായ വ്യതിയാനം പോലും അത്തരം നാശം വരുത്തുന്നുവെങ്കിൽ പിന്നെ നിരപേക്ഷ സത്യമായ പരമദിവ്യോത്തമ പുരുഷനിൽ നിന്നും അന്യമായ ആശയങ്ങളെ ദക്ഷമായി വിവരിച്ചതിനെ കുറിച്ച് എന്താണ് അഭിപ്രായപ്പെടുക? അപ്പോ ഇവിടെ എന്താണ് പറയുന്നത്? വേദസാഹിത്യങ്ങളെ കുറിച്ച് തന്നെയാണ് പറയുന്നത് അല്ലെ. ശ്രീ പ്രഭുപാദൻ നമുക്ക് പറഞ്ഞു തരികയാണ്, സുഖോപദായക കർമ്മങ്ങൾ, ദാർശനിക ജ്ഞാനം, മായാശക്തി, ഭക്തിയുത സേവനം എന്നിങ്ങനെ വിവിധ രൂപങ്ങളിൽ അദ്ദേഹം അതീന്ദ്ര സാക്ഷാത്കാരത്തെ വിശദീകരിച്ചു. അവയെ കൂടാതെ അദ്ദേഹത്തിന്റെ നിരവധി പുരാണങ്ങളിൽ, അതായത് അന്യദേവന്മാരെ ആരാധിക്കാനും ഇതിൽ പറയുന്നു. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്, സത്വഗുണത്തിലുള്ളവർ എന്താ ചെയ്യാം? ദേവാരാധനയാണ് ചെയ്യുക അല്ലെ. മറ്റു ദേവന്മാരെ ആരാധിക്കുന്നത് സത്വഗുണത്തിലാണ്. അപ്പൊ വേദശാസ്ത്രങ്ങൾ വിധിപ്രകാരം ജീവിക്കുന്നവരാണ് എന്താണ് സത്വഗുണത്തിലുള്ളവർ എന്ന് പറയുന്നത്. പക്ഷെ അതിനും അപ്പുറത്തെ ലെവലാണ് വിശുദ്ധ സത്വഗുണം എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ഇവിടെ വേദം പ്രകാരം ജീവിച്ചാൽ പോലും എന്താണ് പറയുന്നത്?
ശരിയായ രീതിയിലല്ല ആ ജീവിതം പോകുക എന്നാണ് ഇവിടെ നമുക്ക് വ്യക്തമായിട്ട് നാരദ ബ്രഹ്മർഷി പറഞ്ഞു തരുന്നത് അല്ലെ. ഇവിടെ എന്താ പറയുന്നത്, നമ്മള് തത്ഫലമായി ഭഗവത് സേവനത്തിൽ എപ്രകാരം മനസ്സിനെ ഏകാഗ്രമാക്കണമെന്നറിയാതെ സാമാന്യ ജനങ്ങൾ കുഴങ്ങുന്നു. ഇപ്പൊ വേദപ്രകാരം നമ്മൾ എല്ലാ ദേവന്മാരെയും ആരാധിക്കുമ്പോൾ നമ്മള് എങ്ങനെയാണ് ഭഗവാന്റെ മാർഗത്തിൽ യഥാർത്ഥത്തിലുള്ള ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റാതെ നമ്മള് വഴിപിഴച്ചു പോവുകയാണ് ചെയ്യുന്നത്. നമ്മൾക്ക് മാർഗഭ്രംശം സംഭവിക്കുകയാണ് വേദപ്രകാരം നമ്മൾ ജീവിക്കുമ്പോൾ പോലും സംഭവിക്കുന്നത്. അതുകൊണ്ട് ശ്രീ നാരദ ബ്രഹ്മർഷി എന്താണ് ഊന്നി പറയുന്നത്, വ്യാസദേവനാൽ രചിക്കപ്പെട്ട വേദസാഹിത്യങ്ങളിലെ ഈ ശ്രദ്ധാർഹമായ ന്യൂനതയെ ശ്രീ നാരദൻ ഊന്നി പറയുന്നു. അപ്പൊ ഈ വേദങ്ങളുടെ ഒരു ന്യൂനതയാണ് എന്ത്, നമ്മൾ ഈ അന്യദേവത ആരാധനയിൽ കുടുങ്ങിപ്പോയി നമ്മൾ ഈ ഒരു ഭൗതിക ലോകത്ത് സുഖമായി ജീവിക്കാൻ വേണ്ടി മാത്രമുള്ള കർമ്മങ്ങളിൽ നമ്മൾ കൊടുക്കുന്നു. ശരിയാണ്, നമ്മൾ അധാർമികമായിട്ടൊന്നും ചെയ്യില്ല, പക്ഷെ ഭഗവാനെ ആരാധിക്കില്ല നമ്മൾ. അതാണ് വേദങ്ങളുടെ ഒരു ന്യൂനത എന്ന് പറയുന്നത്. ഇപ്പൊ ഇവിടെ പറയുന്നു, നമ്മള് ഭഗവത്ഗീതയിൽ പറഞ്ഞ അതേ കാര്യമാണ് ഇവിടെ പറയുന്നത് അല്ലെ. സമ്പൂർണ്ണ വൃക്ഷത്തിന്റെയും മൂലവേര് ഭഗവാനാകുന്നു, സമ്പൂർണ്ണ ശരീരത്തിന്റെയും ആമാശയം ഭഗവാനാകുന്നു. വൃക്ഷത്തിന് ജലം പ്രദാനം ചെയ്യുന്നതിനുള്ള ശരിയായ മാർഗം തായ്വേരിൽ ജലം പകരുകയാണ്. അപ്പൊ ഭഗവാന് വേണ്ടി സേവനം ചെയ്തു കഴിഞ്ഞാൽ എല്ലാ ദേവന്മാരും തൃപ്തരായിക്കോളും അല്ലെ. ആ ഭഗവത് സേവനം ഇതിൽ പറഞ്ഞിട്ടില്ല, വേദങ്ങളിൽ പറഞ്ഞിട്ടില്ല. അപ്പൊ അത് എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്, ശ്രീമദ് ഭാഗവതത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഭാഗവത പുരാണം ഒഴികെ മറ്റൊരു പുരാണവും വ്യാസദേവൻ സംഗ്രഹിച്ചില്ല. വ്യാസദേവൻ തന്നെയാണ് വേദങ്ങളൊക്കെ എഴുതിയത്, പക്ഷെ അത് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നിട്ടുള്ളത് ശ്രീമദ് ഭാഗവതം മാത്രമാണ്. ഒരുപാട് വിസ്തരിച്ച് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് ഭാഗവതം മാത്രമാണ്. അല്പമായ വ്യതിയാനം പോലും അത്തരം നാശം വരുത്തുന്നുവെങ്കിൽ പിന്നെ നിരപേക്ഷ സത്യമായ പരമ ദിവ്യോത്തമ പുരുഷനിൽ നിന്നും അന്യമായ ആശയങ്ങളെ ദക്ഷമായി വിസ്തരിച്ചതിനെ കുറിച്ച് എന്താണ് അഭിപ്രായപ്പെടുക. അപ്പോ ശ്രീമദ് ഭാഗവതം മാത്രമാണ് നമ്മളെ ശരിയായ വഴിക്ക് നയിക്കുന്നത്. വേദങ്ങളൊന്നും തന്നെ നമ്മളെ ശരിയായ വഴിക്ക് നയിക്കുന്നില്ല. അതീന്ദ്രിയ പ്രേമത്താൽ പരമദിവ്യോത്തമ പുരുഷനുമായുള്ള ശാശ്വത ബന്ധത്തിൽ ആത്മസാക്ഷാത്കാരത്തിനായി കൃത്യമായ മാർഗനിർദ്ദേശം നൽകാൻ കഴിവുള്ള ശ്രീമദ് ഭാഗവത തത്വങ്ങളുടെ പുരോഗതിക്ക് ഹാനികരമായ നിരവധി മതവിഭാഗങ്ങളുടെ ദാരുണ പരിണാമമായ സർവേശ്വരവാദം സൃഷ്ടിക്കുന്നതാണ് ദേവാരാധനയുടെ ആത്യന്തികമായ ന്യൂനത. ഈ സന്ദർഭത്തിൽ വീശിയടിക്കുന്ന കാറ്റാൽ വിഷമിപ്പിക്കപ്പെടുന്ന വഞ്ചിയുടെ ദൃഷ്ടാന്തം യഥോചിതമാകുന്നു. വിഷയ തിരഞ്ഞെടുപ്പിന്റെ കുഴഞ്ഞ അവസ്ഥ ഹേതുവാകയാൽ സർവേശ്വരവാദിയുടെ വ്യതിചലിച്ച മനസ്സിന് ഒരിക്കലും ആത്മസാക്ഷാത്കാരത്തിന്റെ പരിപൂർണതയിൽ എത്തിച്ചേരാൻ സാധ്യമല്ല. അതായത് വേദങ്ങളിൽ എവിടെയും ഭഗവാനെ മഹത്വവത്കരിച്ചിട്ടില്ല. അതായത് എല്ലാ ദേവന്മാരെയും പോലെയാണ് ഭഗവാനും എന്ന് തോന്നിപ്പിക്കുമാർക്ക് ഒരു വേദം ശരിയായി പഠിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷൻ എന്ന രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കില്ല. അതാണ് അതിന്റെ ഒരു വലിയ ന്യൂനത. അപ്പൊ സാക്ഷാത്കാരത്തിന്റെ പരിപൂർണതയിൽ എത്തിച്ചേരാൻ ഇത്തരത്തിലുള്ള വേദപഠനം കൊണ്ട് പ്രയാസമാണ്, അതിന് സാധിക്കില്ല എന്നാണ് നാരദ ബ്രഹ്മർഷി വ്യാസദേവനോട് പറഞ്ഞു കൊടുക്കുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ജുഗുപ്സിതം ധർമ്മകൃതേനുശാസതഃ സ്വഭാവരക്തസ്യ മഹാൻ വ്യതിക്രമഃ യദ്വാക്യതോ ധർമ്മ ഇതീതരസ്ഥിതോ ന മന്യതേ തസ്യ നിവാരണം ജനഃ. എല്ലാവർക്കും ഒരു പ്രാവശ്യം ചെല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ജുഗുപ്സിതം ധർമ്മകൃതേനുശാസതഃ സ്വഭാവരക്തസ്യ മഹാൻ വ്യതിക്രമഃ യദ്വാക്യതോ ധർമ്മ ഇതീതരസ്ഥിതോ ന മന്യതേ തസ്യ നിവാരണം ജനഃ. കൃഷ്ണ. ജുഗുപ്സിതം യഥാർത്ഥമായി പരിത്യജിക്കുക. ധർമ്മകൃതേ മതസംബന്ധ വിഷയത്തിന്റെ അനുശാസതഃ നിർദ്ദേശം. സ്വഭാവരക്തസ്യ സ്വാഭാവിക പ്രവണത. മഹാനായ വ്യതിക്രമ അനുചിതമായി യൽ വാക്യത ആരുടെ നിർദ്ദേശാനുസരണം. ധർമ്മ ധർമ്മം മതം ഇത് ഇപ്രകാരമാകുന്നു. ഇതരഹ സാമാന്യ ജനങ്ങൾ സ്ഥിതഃ ദൃഢീകൃതമാക്കി ന ചെയ്യരുത്. മന്യത വിചാരിക്കുക. തസ്യ അതേപറ്റി നിവാരണം വിലക്ക്. ജതഃ അവർ ജനഃ അവർ. ഭാവത്തമേസി ഭാഗ്യ വേദാന്ത സംശ്ലേ പ്രഭുപാദിച്ച് സാമാന്യ ജനങ്ങൾക്ക് ആനന്ദിക്കാനുള്ള പ്രവണത പ്രകൃതിയായി ഉള്ളതാണ്. അങ്ങ് ആ പ്രവണതയെ മതത്തിന്റെ പേരിൽ പ്രോത്സാഹിപ്പിച്ചു. ഇത് ദണ്ഡനാർഹവും
സർവദാ അനുചിതവുമാകുന്നു. അങ്ങയുടെ നിർദ്ദേശങ്ങളാൽ അവർ നയിക്കപ്പെടുന്നവരാകിയാൽ അത്തരം പ്രവർത്തനങ്ങളെ അവർ മതത്തിന്റെ പേരിൽ അംഗീകരിക്കുകയും നിഷേധങ്ങളെ കഷ്ടിച്ച് പാലിക്കുന്നവരുമാകുന്നു. അപ്പോ ഇവിടെ നാരദ ബ്രഹ്മർഷി വ്യക്തമായി പറയുന്നുണ്ട് അല്ലെ, നമുക്ക് മനസ്സിലാക്കാവുന്ന എന്താണ്, സാമാന്യ ജനങ്ങൾക്ക് ആനന്ദിക്കാനുള്ള പ്രവണത പ്രകൃതി. അപ്പൊ നമുക്കൊക്കെ ആനന്ദിക്കാനുള്ള ഒരു പ്രകൃതി സ്വാഭാവികമായിട്ട് തന്നെ ഉള്ളതാണ്. അതിനെ ആര് പ്രോത്സാഹിപ്പിച്ചു? ശ്രീല വ്യാസദേവൻ വേദങ്ങളിലൂടെ അതിന് പ്രോത്സാഹനമാണ് കൊടുത്തിരിക്കുന്നത്. അതില് മതത്തിന്റെ പ്രകാരത്തില് നമ്മൾ എങ്ങനെയാ അവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്? ധർമ്മ അർത്ഥ കാമ മോക്ഷ അല്ലെ, ഈ ഒരു ഓർഡർ ആണ് അതിൽ പോയിരിക്കുന്നത്. ധർമാർത്ഥ കാമ മോക്ഷം അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ഒരു പ്രവണത, അതായത് പ്രകൃതിയാ തന്നെ ആസ്വദിക്കാൻ ആഗ്രഹമുള്ളവരാണ്, ആനന്ദിക്കാൻ ആഗ്രഹമുള്ളവരാണ് നമ്മളൊക്കെയും. ആ പ്രവണതയെ മതത്തിന്റെ പേരിൽ പ്രോത്സാഹിപ്പിച്ചു. ഇത് ദണ്ഡനാർഹമാണ്, സർവദാ അനുചിതമാകുന്നു എന്നാണ് നാരദ ബ്രഹ്മർഷി വ്യാസദേവനോട് പറയുന്നത്. അപ്പൊ ഇത് ശരിയായ വഴിയല്ല. അങ്ങയുടെ നിർദ്ദേശങ്ങളാൽ അവർ നയിക്കപ്പെടുകയാണ്. അതായത് നമ്മള് ഒരു ഗുരുവിനെ ഫോളോ ചെയ്യല്ലേ. അപ്പൊ വ്യാസദേവൻ വേദങ്ങളൊക്കെ രചിച്ചു, അതിനെ ഫോളോ ചെയ്യുന്നവരായതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? മതത്തിന്റെ പേരിൽ അവയൊക്കെ അംഗീകരിക്കുന്നു. ശ്രീല വ്യാസദേവൻ എഴുതിയതാണ്, അതുകൊണ്ട് ആളുകളൊക്കെ അതിനെ അംഗീകരിക്കുന്നു. അപ്പോ നിഷേധങ്ങളെ കഷ്ടിച്ച് പാലിക്കുന്നവരുമാകുന്നു. അപ്പോ ഇതിനെയൊക്കെ ഏറ്റവും അവസാനം എന്താണിത്? ഭഗവാനിൽ എത്തിക്കലാണ്. പക്ഷെ അവിടത്തേക്ക് ആരും എത്തുന്നുമില്ല അല്ലെ. എല്ലാവരും എവിടം വരെ എത്തുന്നുള്ളൂ? കർമ്മകാണ്ഡം വരെ എത്തുന്നുള്ളൂ. അങ്ങനെയാണ് വേദങ്ങളിലൂടെ പോകുമ്പോൾ സംഭവിക്കുന്നത്. അത് ദണ്ഡനാർഹമാണെന്ന് വ്യാസദേവനോട് നാരദ ബ്രഹ്മർഷി പറയുന്നു. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിജി മഹാഭാരതത്തിലും മറ്റു സാഹിത്യങ്ങളിലും വിശദമായി വർണ്ണിച്ചിരിക്കുന്ന സുഖോപഭോഗ കർമ്മങ്ങളുടെ നിയന്ത്രിത നിർവഹണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വിവിധ വേദസാഹിത്യങ്ങളുടെ വ്യാസദേവന്റെ രചനയെ ശ്രീ നാരദൻ ഇതോടൊപ്പം പരിത്യജിക്കുന്നു. ജന്മജന്മാന്തരങ്ങളായ സുദീർഘമായ ഭൗതിക സംസർഗത്താൽ മനുഷ്യർക്ക് അതിനോട് പ്രകൃതിയാ തന്നെ മനച്ചായ്വുണ്ട്. ആകയാൽ ഭൗതിക ശക്തിക്ക് അതീതമായി ഭഗവാനെ പ്രാപ്തമാക്കാൻ പരിശീലനത്താൽ അവർ പരിശ്രമിക്കുന്നു. മാനവ ജീവിതത്തിന്റെ ഉത്തരവാദിത്വത്തെ പറ്റി അവർക്ക് യാതൊരു ബോധവുമില്ല. വിദ്യയായ ഭൗതിക ബന്ധനത്തിൽ നിന്നും സ്വതന്ത്രമാകാനുള്ള ഒരു അവസരമാണ് മനുഷ്യജന്മം. വേദങ്ങളാൽ ഉദ്ദേശിക്കുന്നത് ഭഗവത്ധാമത്തിലേക്ക് മടങ്ങി പോവുകയാണ്. 84 ലക്ഷത്തോളം രൂപപരിണാമ ചക്രങ്ങളിൽ ആവർത്തിക്കുന്ന അനുക്രമ ജീവിതങ്ങൾ പാപിയായ ബദ്ധ ജീവാത്മാക്കളുടെ തടവ് ജീവിതമാകുന്നു. ഈ തടവറയിൽ നിന്നും സ്വതന്ത്രമാകാനുള്ള ഒരു അവസരമാണ് മനുഷ്യജന്മം. അപ്രകാരം ഭഗവാനുമായി നഷ്ടപ്പെട്ട ബന്ധത്തെ പുനഃസ്ഥാപിക്കുകയാണ് മനുഷ്യരുടെ ഏകധർമ്മം. ആകയാൽ യഥാർത്ഥ സ്ഥിതിക്ക് വിധേയമായി മതാനുഷ്ഠാനങ്ങളുടെ പേരിൽ ഇന്ദ്രിയാസ്വാദനങ്ങൾക്കായി പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്. ഇപ്പോ ഇവിടെ എന്താ പറയുന്നത്? ഇപ്പോ മറ്റ് സാഹിത്യങ്ങൾ, മഹാഭാരതത്തിലും മറ്റ് സാഹിത്യങ്ങളിലും ഒക്കെ നമുക്ക് ഈ ഭൗതികമായിട്ട് സുഖമായിട്ട് ജീവിക്കുന്നതിന്റെ കാര്യങ്ങളൊക്കെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെയൊക്കെ റിജക്ട് ചെയ്യാണ് ചെയ്യുന്നത് ആര്? ശ്രീല നാരദ ബ്രഹ്മർഷി. ജുഗുപ്സിതം എന്നാണ് ആ ഒരു വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനെയൊക്കെ പരിത്യജിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോ നമ്മൾ എത്രയോ 84 ലക്ഷം ജീവിവർഗങ്ങളിലൂടെ കടന്നു പോയിട്ടാണ് നമുക്കൊരു മനുഷ്യജന്മം കിട്ടുന്നത് അല്ലെ. ഈ 84 ജീവിവർഗങ്ങളിലും എന്താണ് അതിന്റെ പ്രത്യേകത? ഇതിലെല്ലാം എന്താണ്? മെയിൽ ഫീമെയിൽ ഉണ്ട് അല്ലെ. എല്ലാ ആണും പെണ്ണും 2 വർഗം എല്ലാ ജീവിവർഗങ്ങളിലും ഉണ്ട്. നമ്മൾ ഈ പറഞ്ഞ ആഹാര, നിദ്ര, ഭയ, മൈഥുനം ഇത് എല്ലാ ജീവിവർഗങ്ങളിലും ചെയ്യുന്നുണ്ട്. അപ്പോ മനുഷ്യജന്മം എന്ന് പറയുന്നത് അത് എന്തിനു വേണ്ടിയുള്ളതാണ്? അത് ഭഗവാനെ കുറിച്ച്. ഇതേ 84 ലക്ഷം ജീവിവർഗങ്ങളും ജീവിച്ച അതേപോലെ തന്നെ നമ്മൾ ജീവിക്കുകയാണ് ഇപ്പോ അല്ലെ. ഒരു മനുഷ്യജന്മം കിട്ടിയിട്ട് നമ്മൾ എന്താ വിചാരിക്കുന്നത്? ശരിക്കും നമുക്ക് ഒരുപാട് ആസ്വദിച്ച് സുഖിച്ച് ജീവിക്കാനുള്ളതാണ്. അപ്പൊ വേദങ്ങൾ നമുക്ക് അതിനൊരു പ്രോത്സാഹനം തരികയാണ് ചെയ്യുന്നത് അല്ലെ. വ്യാസദേവൻ തന്നെ എഴുതിയതാണ് വേദം. അതിൽ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയൊക്കെ അല്ലെ. ഇങ്ങനെ പണം സമ്പാദിക്കാം, ഇങ്ങനെ പിന്നെ ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ നമ്മള് ഈ വേദങ്ങളിൽ തന്നെ എന്താണ് അഥർവവേദമൊക്കെ വളരെ എന്താ മന്ത്രവാദവും അതൊക്കെയാണ് പറയുന്നത് അല്ലെ. ഇതൊക്കെ എന്താണ്? മനുഷ്യനെ വഴിതെറ്റിക്കുന്നതാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷെ യഥാർത്ഥത്തിൽ മനുഷ്യ ജീവിതം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഈ ബദ്ധജീവാത്മാക്കളുടെ ജീവിതം തടവ് ജീവിതമാണെന്ന് മനസ്സിലാക്കി ഭഗവാനെ പ്രകീർത്തിച്ച് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനാണ് നമുക്ക് മനുഷ്യജന്മം കിട്ടിയിട്ടുള്ളത്. അപ്പോ മനുഷ്യജന്മത്തിലെ ഒരേ ഒരു ധർമ്മം എന്താണ് പറയുന്നത്? ഭഗവാനുമായി നഷ്ടപ്പെട്ട ബന്ധത്തെ പുനഃസ്ഥാപിക്കുകയാണ് മനുഷ്യരുടെ ഏകധർമ്മം എന്ന് പറയുന്നു അല്ലെ. അതുകൊണ്ട് തന്നെ ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടിയിട്ട് ഒരിക്കലും നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത് എന്നാണ് ഇവിടെ നാരദ ബ്രഹ്മർഷി വ്യാസദേവനോട് പറയുന്നത്. ആകയാൽ യഥാർത്ഥ സ്ഥിതിക്ക് വിധേയമായി മതാനുഷ്ഠാനങ്ങളുടെ പേരിൽ
ഇന്ദ്രിയാസ്വാദനങ്ങൾക്കായി പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്. അപ്പൊ ഇവിടെ എന്താ മതാനുഷ്ഠാനങ്ങളുടെ പേരിൽ എന്ന് പറയുന്നത് എന്താണ്? ഈ വേദങ്ങളൊക്കെ ഇങ്ങനെയാണ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അതിനെയാണ് ഈ മതാനുഷ്ഠാനം എന്ന് പറയുന്നത്. ഇപ്പൊ വേദങ്ങളിൽ പറയുന്നത് ഇന്ദ്രിയാസ്വാദനമാണ്. അപ്പൊ അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ് എന്നാണ് നാരദ ബ്രഹ്മർഷി ഇവിടെ പറയുന്നത്. ഒരിക്കലും അതിനെ പ്രോത്സാഹിപ്പിക്കരുത്. മാനവശക്തിയുടെ അത്തരം വ്യതിചലനങ്ങൾ തെറ്റായ സംസ്കാരത്തിൽ പരിണമിക്കുന്നു. മഹാഭാരതം തുടങ്ങിയ വേദവ്യാഖ്യാനങ്ങളുടെ അധികാരി ശില വ്യാസദേവനാകുന്നു. ഒരു രൂപത്തിലല്ലെങ്കിൽ മറ്റൊരു രൂപത്തിലുള്ള ഇന്ദ്രിയാസ്വാദനത്തിന് അദ്ദേഹം നൽകുന്ന പ്രോത്സാഹനം ആത്മീയ പുരോഗതിക്ക് മഹാപ്രതിബന്ധമാകുന്നു. എന്തെന്നാൽ ഭൗതിക ബന്ധനത്തിൽ സാമാന്യ ജനങ്ങളെ ആകർഷിച്ചു നിർത്തിയിരിക്കുന്ന ഭൗതിക പ്രവർത്തനങ്ങളെ പരിത്യജിക്കാൻ അവർ തയ്യാറാകുകയില്ല. മാനവ സംസ്കാരത്തിന്റെ അസന്ദിഗ്ധമായ അവസ്ഥയിൽ മതാചാരങ്ങളുടെ പേരിൽ അത്തരം പ്രവർത്തനങ്ങൾ യജ്ഞാനുഷ്ഠാനപരമായ മൃഗബലി അനിയന്ത്രിതമാകുമ്പോൾ ഭഗവാൻ സ്വയം ബുദ്ധനായി അവതരിച്ച് മതാനുഷ്ഠാനങ്ങളുടെ പേരിലുള്ള മൃഗബലിയെ നിർത്തലാക്കാനായി വേദങ്ങളുടെ അധികാരങ്ങളെ കുറ്റപ്പെടുത്തുന്നു. ഇത് ശ്രീ നാരദമുനി മുൻകൂട്ടി ദർശിക്കുകയാണ്. അദ്ദേഹം വേദങ്ങളെ പരിത്യജിച്ചു. അപ്പോൾ ഇവിടെ പറയുന്നത് വേദങ്ങളിൽ നമുക്ക് ഇതുപോലെയുള്ള എല്ലാ ഇന്ദ്രിയ ആസ്വാദനത്തിനും അനുവദിച്ചിട്ടുണ്ട് അല്ലെ. മൃഗബലിയൊക്കെ എവിടെ അംഗീകരിച്ചിട്ടുണ്ട്? വേദങ്ങളിൽ അംഗീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ബലി അർപ്പിക്കപ്പെട്ട മൃഗത്തെ നമുക്ക് ഭക്ഷിക്കുകയും ചെയ്യാം. കാരണം അതെന്താണ്? ഭഗവാന് സമർപ്പിച്ചതാണ്. അതുകൊണ്ട് അങ്ങനെയാണ് ഈ മാംസാഹാരമൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ ഈ മാംസാഹാരം വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനെ പരിത്യജിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ തന്നെ ശ്രീബുദ്ധനായി അവതരിച്ചിട്ട് വേദങ്ങളെ നിരാകരിക്കുകയാണ് ചെയ്തത്. വേദങ്ങൾ വേണ്ട, അഹിംസയാണ് വേണ്ടത്, വെജിറ്റേറിയൻ ആയിട്ട് ഇരിക്കണം, അങ്ങനെ അതായത് മൃഗങ്ങളെ ഒന്നും കൊന്നു ഭക്ഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വേദങ്ങളെ പരിത്യജിച്ചുകൊണ്ടാണ് ആര് വന്നിട്ടുള്ളത്? ശ്രീബുദ്ധൻ വന്നിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നാരദ ബ്രഹ്മർഷി ഈ വേദങ്ങളെ പരിത്യജിക്കുകയാണ് ചെയ്യുന്നത്. ചില വേദസാഹിത്യങ്ങളിൽ അത്തരം നിയന്ത്രിത ബലികൾ വ്യവസ്ഥ ചെയ്തിരിക്കുന്നതിനാൽ മതാനുഷ്ഠാനങ്ങളുടെ മറവിൽ മാംസം ഇഷ്ടപ്പെടുന്നവർ ഏതെങ്കിലും ദേവന്റെയോ ദേവിയുടെയോ വിഗ്രഹങ്ങൾക്ക് മുന്നിൽ മൃഗവധം നിർവഹിക്കുന്നത് ഇപ്പോഴും തുടരുന്നു. അപ്പൊ ഇതൊക്കെ വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ. അതുകൊണ്ടാണ് നമ്മളൊക്കെ മാംസം കഴിക്കുന്ന ഒരു രീതിയിലേക്കല്ലേ മനുഷ്യരായിട്ടും ഭഗവാനെ പറ്റി ചിന്തിക്കാതെ ഇങ്ങനെ പല പല ദേവന്മാർക്ക് മാംസം നിവേദിച്ചുകൊണ്ട് നമ്മളത് കഴിക്കാൻ തയ്യാറാവുന്നു. അപ്പൊ അതൊക്കെ തെറ്റായ കാര്യമാണെന്ന് നാരദ ബ്രഹ്മർഷി പറയാണ്. മാംസഭോജനത്തെ നിരുത്സാഹപ്പെടുത്താനായി അവ അപ്രകാരം അനുശാസിക്കുന്നു. എന്നാൽ ക്രമേണ അത്തരം മതാനുഷ്ഠാനങ്ങളുടെ ഉദ്ദേശം വിസ്മരിപ്പിക്കപ്പെടുകയും കശാപ്പുശാലകൾ പ്രബലമായി തീരുകയും ചെയ്തു. ഇപ്രകാരം സംഭവിക്കാൻ വേദാനുഷ്ഠാനങ്ങളെ യഥാർത്ഥമായും യഥായോഗ്യമായും വിശദീകരിക്കാൻ കെൽപ്പുള്ളവരുടെ വാക്കുകൾ ശ്രവിക്കാൻ മൂഢഭൗതികവാദികൾ ഗൗരവപൂർണമായ താല്പര്യം കാട്ടുന്നില്ല. അതിവിപുലമായ പ്രവർത്തനങ്ങളിലൂടെയോ ധനസമാഹരണത്തിലൂടെയോ ജനസംഖ്യാ വർധനവിലൂടെയോ പോലും ജീവിതത്തിന്റെ പരിപൂർണത പ്രാപ്തമാക്കാൻ സാധ്യമല്ലെന്ന് വേദങ്ങളിൽ സുവ്യക്തമായും സവിശേഷമായും പ്രതിപാദിച്ചിരിക്കുന്നു. എന്നാൽ പരിത്യാഗത്തിലൂടെ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. ഭൗതികവാദികൾ അത്തരം അനുശാസനങ്ങളെ ഗൗരവപൂർണമായി ചിന്തിക്കുന്നില്ല. സന്യാസം എന്നറിയപ്പെടുന്ന ജീവിതം കുടുംബജീവിതത്തിൽ നിരാശരായവരെയും ചില ശാരീരിക വൈകല്യമുള്ള ഉപജീവനത്തിന് കഴിവില്ലാത്തവരെയും ഉദ്ദേശിച്ചുള്ളവയെന്നാണ് അവരുടെ പക്ഷം. അപ്പോ ഈ ഒരു മാംസഭക്ഷണത്തെ കുറിച്ച് ഇവിടെ പറയുന്നത് ആദ്യമൊക്കെ ആളുകള് ഓരോ ദേവീ ദേവന്മാർക്ക്, നമുക്കറിയാം കാളി, ഭദ്രകാളി ഇങ്ങനെയൊക്കെ ഉള്ള ദേവിമാർക്കൊക്കെ ഇതുപോലെയുള്ള കോഴിയൊക്കെ ഇങ്ങനെ അറുത്ത് നമ്മൾ നിവേദിക്കാറുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെ ചെയ്തിട്ടാണ് അവര് ഈ മാംസം ഭക്ഷിച്ചിട്ടുണ്ടായത്. പിന്നെ ഈ രുചി പഠിച്ചിട്ട് ആളുകൾ നിവേദിക്കാതെ തന്നെ, അതായത് ആർക്കും സമർപ്പിക്കാതെ തന്നെ ആ കഴിക്കാൻ ശീലിച്ചു. അങ്ങനെയാണ് ഇന്നത്തെ കാലത്തെ പോലെയുള്ള ഒരു മാംസാഹാരം വന്നു പോയത്. അപ്പൊ അത് തെറ്റായ രീതിയാണ് എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ഈ വേദങ്ങൾ പറയുന്നതൊക്കെ നിരാകരിക്കുകയാണ് ആര്? നാരദ ബ്രഹ്മർഷി. അതുപോലെ ജനസംഖ്യാ വർധനവിലൂടെയും ജീവിതത്തിന്റെ പരിപൂർണത പ്രാപ്തമാക്കാൻ സാധ്യമാക്കില്ല. അതായത് ഇതിലൂടെ ഒന്നും ഈ ധനസമാഹരണത്തിലൂടെയോ പിന്നെ ഒരുപാട് ജനസംഖ്യ ഉണ്ടാക്കിയത് കൊണ്ടോ ഒന്നും ജീവിതത്തിന്റെ പരിപൂർണത പ്രാപ്തമാക്കാൻ സാധിക്കില്ല എന്ന് വേദങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും എന്താണ്, ആർക്കും ഈ പരിത്യാഗം എന്ന് പറയുന്നത്, ഈ വൈരാഗ്യം എന്ന് പറയുന്നത് ആർക്കും വരുന്നില്ല അല്ലെ. എല്ലാവരും ചിന്തിക്കുന്നു സന്യസിക്കേണ്ടത് എപ്പോഴാണ്? ഒന്നും ജീവിതത്തിൽ ഒന്നും ഇല്ല അല്ലെ, ഇനി ആരും ഇല്ല, എനിക്കൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ ഒരു നിരാശ ബാധിച്ച വ്യക്തി, അല്ലെങ്കിൽ ശാരീരിക വൈകല്യമുള്ള വ്യക്തി അല്ലെ, എനിക്കിതൊന്നും ആസ്വദിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള വ്യക്തി, പിന്നെ ഒന്നിനും ഒരു കഴിവില്ലാത്തവർ, ഇവരൊക്കെയാണ് സന്യസിക്കേണ്ടവര്. അല്ലാണ്ട് സുഖമായി ജീവിക്കുന്നവര് ഇതൊക്കെ ആസ്വദിച്ച് ജീവിക്കേണ്ടവരാണെന്നുള്ള ഒരു കോൺസെപ്റ്റ് ആണ് അങ്ങനെ ഈ ഒരു വേദങ്ങളിലൂടെ നമുക്കിപ്പോ നിലവിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് നാരദ ബ്രഹ്മർഷി അതിനെ റിജക്ട് ചെയ്യുന്നത്. മഹാഭാരതം പോലുള്ള പുരാവൃത്തങ്ങളിൽ
ഭൗതിക വിഷയങ്ങൾ കൂടാതെ അതീന്ദ്രിയ വിഷയങ്ങൾ മാത്രം പ്രതിപാദിക്കുന്ന ഭഗവത്ഗീതയും ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. മഹാഭാരതത്തിന്റെ സമ്പൂർണ്ണ ആശയവും ഭഗവത്ഗീതയിലെ നിയാമകമായ നിർദ്ദേശങ്ങളിൽ പരമകോടിയിൽ എത്തിക്കുന്നു. മറ്റെല്ലാ കർമ്മങ്ങളും പരിത്യജിച്ച് നിർവിശേഷമായും പരിപൂർണമായും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പാദാംബുജങ്ങളിൽ അഭയം പ്രാപിക്കണമെന്ന നിയാമകമായ നിർദ്ദേശമാണ് ഭഗവത്ഗീതയിലുള്ളത്. അപ്പോ മഹാഭാരതം എല്ലാം എഴുതിയ മഹാഭാരതത്തിൽ തന്നെയാണ് എന്തുള്ളത്? ഭഗവത്ഗീതയും ഉള്ളത് അല്ലെ? ആ ഭഗവത്ഗീതയിൽ എങ്ങനെയാണ് ഭഗവാന് സമർപ്പിക്കേണ്ടത്? സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ, അഹം ത്വാം സർവ പാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. എങ്ങനെ ഒരു ജീവിതം ജീവിക്കണം, ഭഗവാനെ എങ്ങനെ നമ്മൾ ആരാധിക്കണം, ഇതൊക്കെ വ്യക്തമായിട്ട് ഭഗവത്ഗീതയിൽ എഴുതിയിട്ടുണ്ട്. പക്ഷെ ആളുകൾ ഈ ഒരു മഹാഭാരതത്തിന്റെ ഒരു പോർഷൻ മാത്രമായി അത് കണ്ട് അതിലുള്ള ഭഗവാന്റെ ഉപദേശങ്ങളൊക്കെ നിരാകരിച്ചുകൊണ്ടാണ് ഈ വേദം എങ്ങനെയാണോ പറഞ്ഞിരിക്കുന്നത് അതുപോലെ ജീവിക്കുന്നത്. കർമ്മ അർത്ഥ കാമ മോക്ഷ ആണ് നമ്മുടെ ആവശ്യം എന്ന് കരുതി ജീവിക്കുന്നത്. ഭൗതിക പ്രവണതയുള്ള വ്യക്തികൾ ഭഗവത്ഗീത എന്ന പരമവും പ്രധാനവുമായ വിഷയത്തെക്കാൾ സൂചിപ്പിച്ചിരിക്കുന്ന പരോപകാരപ്രദവും ലോകോപകാരപ്രദവും രാഷ്ട്രീയവും സാമ്പത്തികവുമായ പ്രവർത്തനങ്ങളിൽ അതിരേകമായി ആകർഷിതരാകുന്നു. വ്യാസദേവന്റെ ഈ അനുരഞ്ജന ആവേശത്തെ നാരദൻ പ്രത്യക്ഷമായി ദണ്ഡനാർഹം എന്ന് വിശേഷിപ്പിക്കുകയും മനുഷ്യ ജീവിതത്തിന്റെ പരമവും പ്രഥമവുമായ ആവശ്യം ഭഗവാനുമായുള്ള ശാശ്വത ബന്ധം സാക്ഷാത്കരിക്കുകയും അപ്രകാരം ഭഗവാനെ താമസം വിനാ ശരണം പ്രാപിക്കുകയും ചെയ്യുകയാണെന്ന് സ്പഷ്ടമായും പ്രത്യക്ഷമായും ഉദ്ബോധിപ്പിക്കുകയും ചെയ്തു. അപ്പോ ഈ ഒരു വേദങ്ങള് നമ്മളെ വഴിതെറ്റിക്കുന്നു. എന്തുകൊണ്ടാണ്? നമുക്ക് എല്ലാവർക്കും ഈ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളിൽ നമ്മൾ കുടുങ്ങി നിൽക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഒരു വേദവിധി പ്രകാരമുള്ള നമ്മുടെ ജീവിതത്തെ അങ്ങനെ നമ്മളെ വഴിതെറ്റിക്കുകയാണ് വ്യാസദേവൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് അത് ദണ്ഡനാർഹമാണെന്ന് പറയുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഒരു മനുഷ്യ ജീവിതത്തിന്റെ യഥാർത്ഥ ആവശ്യം എന്ന് പറയുന്നത് ഭഗവാനുമായിട്ടുള്ള ആ ശാശ്വത ബന്ധം അത് പുനഃസ്ഥാപിക്കുകയാണ് വേണ്ടത് എന്നാണ് നാരദ ബ്രഹ്മർഷി വ്യാസദേവനോട് പറഞ്ഞു കൊടുക്കുന്നത്. രോഗത്തിന് അടിമപ്പെട്ട രോഗി ആ രോഗത്തിന് വിശേഷമായി വിലക്കപ്പെട്ട ഭക്ഷണ സാധനങ്ങൾ സ്വീകരിക്കാനുള്ള പ്രവണത സദാ പ്രകടിപ്പിക്കുന്നു. വിദഗ്ധനായ ഡോക്ടർ ഒരു തരത്തിലും ആ രോഗി ഭക്ഷിക്കാൻ പാടില്ലാത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ രോഗിക്ക് ഭാഗികമായി പോലും നൽകുന്നതിന് യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുന്നില്ല. ഫലോദിഷ്ട കർമ്മങ്ങളിൽ അഭിനിവേശമുള്ള ഒരാൾ ആത്മസാക്ഷാത്കാര പദവിയിലേക്ക് ക്രമേണ ഉയർത്തപ്പെടുമെന്നുള്ളത് ആകയാൽ അയാളെ അതിൽ നിരുത്സാഹപ്പെടുത്തരുതെന്ന് ഭഗവത്ഗീതയിൽ അരുളി ചെയ്തിരിക്കുന്നു. ആത്മസാക്ഷാത്കാരം ഇല്ലാത്ത ദാർശനികന്മാർക്ക് ഇത് ചിലപ്പോഴൊക്കെ പ്രായോഗികമാകുന്നു. എന്നാൽ ഭക്തിയുത മാർഗത്തിലുള്ളവരെ അപ്രകാരം സദാ ഉപദേശിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ഒരു രോഗിക്ക് പഥ്യമുണ്ടാകും അല്ലെ? അപ്പൊ വിലക്കിയ ആഹാരം ഒരു തരത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുന്നില്ല എന്നാണ് പറയുന്നത്. അതുപോലെ ഇവിടെ പറയുന്നു, ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, ഈ ഭൗതികമായിട്ട് മാത്രം ചെയ്യുന്ന ആളുകളെ നമ്മൾ തടയേണ്ട ആവശ്യമില്ല. അവർക്ക് നമ്മൾ എങ്ങനെയാണ് കൃഷ്ണാബോധത്തിൽ നിൽക്കുന്നതെന്ന് നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുത്താൽ മതി. നമ്മൾ അവരെ ഒരിക്കലും തിരുത്താൻ പോകരുത് എന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ? അതും ഇവിടെ പറയുന്നു. ആത്മസാക്ഷാത്കാരം ഇല്ലാത്ത ദാർശനികന്മാർക്ക് ഇത് ചിലപ്പോഴൊക്കെ പ്രായോഗികമാകുന്നു. എന്നാൽ ഭക്തിയുത മാർഗത്തിലുള്ളവരെ പ്രകാരം സദാ ഉപദേശിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഭക്തിയിലേക്ക് ചെറുതായിട്ട് നീങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എന്ത് വേണം? വൈരാഗ്യം വേണം അല്ലെ? ഈ ഒരു വിരക്തി വേണം. വിരക്തി വന്ന് ഭക്തിയിലേക്കാണ് നമ്മൾ വരേണ്ടത്. ഭയങ്കരമായിട്ട് ഭൗതികത മാത്രം ചിന്തിക്കുന്നവരെ നമ്മൾ പിടിച്ചു വലിച്ച് ഭക്തിയിലേക്ക് കൊണ്ടുവരരുതെന്നാണ് പറഞ്ഞു തരുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ വിചക്ഷണോസ്യാർഹതിവേദിതും വിഭോ അനന്തപാരസ്യ നിവൃത്തിത സുഖം പ്രവർത്തമാനസ്യ ഗുണൈരനാത്മനഃ തതോ ഭവാൻ ദർശയ ചേഷ്ടിതം വിഭോ. ഈ ഒരു ശ്ലോകത്തിലെ മൂന്നാമത്തെ വരിയിലെ ഗുണൈർനാത്മന എന്നാണ്, ഗുണൈരനാത്മനഃ എന്നാണ് ഇവിടെ വരുന്നത്. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിചക്ഷണോസ്യാഹതിവേദിതും വിഭോ അനന്തപാരസ്യ നിവൃത്തിത സുഖം പ്രവർത്തമാനസ്യ ഗുണൈരനാത്മനഃ തതോ ഭവാൻ ദർശയ ചേഷ്ടിതം വിഭോഃ. ഹരേ കൃഷ്ണ. വിചക്ഷണഃ അതിവിദഗ്ധൻ, അസ്യ അയാളുടെ, അർഹതി അർഹിക്കുന്ന,
വേദിതും മനസ്സിലാക്കുന്നതിനായി വിഭോഹോ ഭഗവാന്റെ അനന്തപാരസ്യ അനന്തരായവന്റെ നിവൃത്തിതഃ വിരമിച്ച സുഖം ഭൗതിക ആനന്ദത്തിൽ പ്രവർത്തമാനസ്യ അനുബന്ധിച്ചിട്ടുള്ളവർ ഗുണൈഹി ഭൗതിക ഗുണങ്ങളാൽ അനാത്മനഃ ആത്മീയ മൂല്യങ്ങൾ ശൂന്യമായ ജ്ഞാനം തതഃ ആകയാൽ ഭവാൻ അല്ലയോ ഭവാൻ ദർശയ മാർഗങ്ങൾ കാട്ടിത്തരുക ചേഷ്ടിതം കർമ്മങ്ങൾ വിഭോഹോ ഭഗവാന്റെ വർത്തനം ഭാവർത്തമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. പരമപുരുഷനായ ഭഗവാൻ അനന്തനാകുന്നു. ഭൗതിക ആനന്ദങ്ങളിൽ നിന്നും പൂർണ്ണമായി വിരമിച്ച അതിശ്രേഷ്ഠനും അതിവിദഗ്ധനുമായ വ്യക്തിത്വ വിശേഷത്തിനു മാത്രമേ ആത്മീയ മൂല്യങ്ങളുള്ള ഈ ജ്ഞാനം ഗ്രഹിക്കാൻ അർഹതയുള്ളൂ. ആകയാൽ ഭൗതിക അഭിനിവേശ നിമിത്തം അത്രത്തോളം ദൃഢമായി അവസ്ഥിതമല്ലാത്തവർക്ക് ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളുടെ വിശദമായ വർണ്ണനകളിലൂടെ അങ്ങയുടെ നന്മയാൽ ആത്മസാക്ഷാത്കാര മാർഗങ്ങൾ ദൃശ്യമാക്കണം. അപ്പോ നാരദ ബ്രഹ്മർഷി പറയാണ്, പരമപുരുഷനായ ഭഗവാൻ അനന്തനാകുന്നു. ഭൗതിക ആനന്ദങ്ങളിൽ നിന്നും പൂർണ്ണമായി വിരമിച്ച, അതായത് വിരക്തി വന്നിട്ടുള്ള അതിശ്രേഷ്ഠനും അതിവിദഗ്ധനുമായ വ്യക്തിത്വ വിശേഷത്തിന് മാത്രമേ, അതായത് വിരക്തി സ്വാഭാവികമായിട്ട് വിരക്തി വന്നിട്ടുള്ള അതിശ്രേഷ്ഠനും അതിവിദഗ്ധനുമായ വ്യക്തിത്വത്തിന് മാത്രമേ ആത്മീയ മൂല്യങ്ങളുള്ള ഈ ജ്ഞാനം ഗ്രഹിക്കാൻ അർഹതയുള്ളൂ. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾക്ക് മാത്രമേ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം അറിയാൻ അർഹതയുള്ളൂ. ആകയാൽ ഭൗതിക അഭിനിവേശ നിമിത്തം അത്രത്തോളം ദൃഢമായി അവസ്ഥിതമല്ലാത്തവർക്ക് ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളുടെ വിശദമായ വർണ്ണനകളിലൂടെ അങ്ങയുടെ നന്മയാൽ ആത്മസാക്ഷാത്കാര മാർഗങ്ങൾ ദൃശ്യമാകണം. ഭൗതിക അഭിനിവേശ നിമിത്തം അത്രത്തോളം ദൃഢമായി അവസ്ഥിതമല്ലാത്തവർക്ക്, അതായത് ഭക്തിയിൽ വന്നിട്ടില്ലാത്ത ആളുകൾക്ക് പോലും ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളുടെ വിശദമായ വർണ്ണനകളിലൂടെ അങ്ങയുടെ നന്മയാൽ, അതായത് ശ്രീല വ്യാസദേവന്റെ നന്മയാൽ ആത്മസാക്ഷാത്കാര മാർഗങ്ങൾ ദൃശ്യമാക്കണം. അപ്പൊ എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാനാണ് ആര് പറയുന്നത്? ഇവിടെ നാരദ ബ്രഹ്മർഷി പറയുന്നത്. ഭാരതമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. വിശേഷിച്ചും ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ സംബന്ധിച്ച് പ്രതിപാദിക്കുമ്പോൾ ആധ്യാത്മിക ശാസ്ത്രം തികച്ചും വ്യത്യസ്തമായ വിഷയമാകുന്നു. ലൗകിക പ്രവർത്തനത്തിൽ അതിരേഖമായി അനുബന്ധിതരായ വ്യക്തികളാൽ മനസ്സിലാക്കപ്പെടേണ്ട ശ്രദ്ധാ വിഷയമല്ല ഇത്. ആത്മീയ വിജ്ഞാന സംസ്കാരത്താൽ സാംസാരിക പ്രവർത്തനത്തിൽ നിന്നും പൂർണ്ണമായും വിരമിച്ച അതിവിദഗ്ധനായ ഒരാൾക്ക് മാത്രമേ ഈ മഹത് ശാസ്ത്ര അധ്യയനത്തിന് പ്രവേശനം ലഭിക്കുകയുള്ളൂ. അനേകം സഹസ്രം വ്യക്തികളിൽ ഒരാൾക്കോ മറ്റോ മാത്രമേ അതീന്ദ്രിയ സാക്ഷാത്കാരത്തിനുള്ള ഈ മാർഗം ലഭിക്കുകയുള്ളൂ എന്ന് ഭഗവത്ഗീതയിൽ സുവ്യക്തമായി പ്രസ്താവിച്ചിരിക്കുന്നു. അത്തരം അതീന്ദ്രിയ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച അനേക സഹസ്രം വ്യക്തികളിൽ വളരെ ചുരുക്കം പേർ മാത്രമേ വ്യക്തിരൂപത്തിൽ ഭഗവാനെ സവിശേഷമായി പ്രതിപാദിക്കുന്ന ആധ്യാത്മിക ശാസ്ത്രം ഗ്രഹിക്കുകയുള്ളൂ. ആകയാൽ ഭഗവത് കർമ്മങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തി ആധ്യാത്മിക ശാസ്ത്രം വിശദമാക്കാൻ ശ്രീ നാരദൻ വ്യാസദേവനെ ഉപദേശിച്ചു. അപ്പോ ഇവിടെ ചില വ്യാസദേവനെ നാരദ ബ്രഹ്മർഷി എന്താണ് പറഞ്ഞു കൊടുക്കുന്നത്? വിരക്തി വന്നിട്ടുള്ള ഒരാൾക്കാണ് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അല്ലാതെ ഭൗതികമായിട്ട് ഒരുപാട് അങ്ങ് ഇൻവോൾവ് ആയിട്ടിരിക്കുന്ന ആളുകൾക്ക് എന്ത് മനസ്സിലാവില്ല? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഇത് ഭഗവത്ഗീതയിൽ തന്നെ ഭഗവാൻ 7-ാമത്തെ അധ്യായത്തിൽ 3-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലേ, മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യതതി സിദ്ധയെ യതതാമപി സിദ്ധാനാം കശ്ചിൻ മാം വേത്തി തത്വതഃ. ആയിരക്കണക്കിന് ആളുകളിൽ ഒരാൾക്കോ മറ്റോ ആണ് എന്നെ കുറിച്ച് മനസ്സിലാക്കാൻ ഒരു പരിശ്രമം നടത്തുക. അത്തരത്തിലുള്ള ആയിരക്കണക്കിന് ആളുകളിൽ ഒരാളോ മറ്റോ ആണ് എന്നെ കുറിച്ച് മനസ്സിലാക്കുന്നുള്ളൂ എന്ന് ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ടത് അല്ലേ. അതുകൊണ്ട് ആകയാൽ ഭഗവത് കർമ്മങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തി ആധ്യാത്മിക ശാസ്ത്രം വിശദമാക്കാൻ ശ്രീനാഥൻ വ്യാസദേവനെ ഉപദേശിച്ചപ്പോ ഈ ശ്രീമദ് ഭാഗവതത്തില് എന്താണ് ചെയ്യുന്നത്? നേരിട്ട് ഭഗവാനെ കുറിച്ച് പ്രകീർത്തിക്കുകയാണ് അല്ലെ. ഭഗവാനെ കുറിച്ച് പ്രകീർത്തിക്കുന്നു. അതുപോലെ ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ച് എങ്ങനെയാണ് അവർ ഭക്തിയിൽ വന്നത്, ഭക്തിയിൽ എന്തൊക്കെയാണ് അവർ ചെയ്തത്, എങ്ങനെയാണ് അവർ ഭഗവാനെ സ്തുതിച്ചത്, ഇതൊക്കെ ശ്രീമദ് ഭാഗവതത്തിൽ വ്യക്തമായിട്ട് പ്രതിപാദിച്ചിരിക്കുന്നു. ഈ ശാസ്ത്രത്തിൽ വിദഗ്ധനായ വ്യക്തിത്വ വിശേഷമാണ് സ്വയം വ്യാസദേവൻ. മാത്രവുമല്ല അദ്ദേഹം ലൗകിക ആസ്വാദനങ്ങളിൽ അഭിനിവേശമില്ലാത്തവനുമാകുന്നു. ആകയാൽ ഈ ശാസ്ത്രം വിവരിക്കുന്നതിന് അദ്ദേഹം സർവദാ യോഗ്യനും വ്യാസപുത്രനായ ശ്രീ ശുകദേവ ഗോസ്വാമി ഈ ശാസ്ത്രം സ്വീകരിക്കുന്നതിന് യഥായോഗ്യനായ വ്യക്തിയുമാകുന്നു. ശ്രീമദ് ഭാഗവതം പരമമായ ആധ്യാത്മിക ശാസ്ത്രമാകിയാൽ സാധാരണക്കാരിൽ ഔഷധം പോലെ പ്രവർത്തിക്കുന്നു. ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങൾ ഉൾക്കൊള്ളുന്നതാകയാൽ ശ്രീമദ് ഭാഗവതവും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ഭഗവാന്റെ യഥാർത്ഥ സാഹിത്യ സംബന്ധമായ അവതാരമാണ് ശ്രീമദ് ഭാഗവതം. ആകയാൽ സാധാരണക്കാരന് ഭഗവത് കർമ്മങ്ങളുടെ വർണ്ണനകൾ ശ്രവിക്കാൻ സാധ്യമാകുന്നു. അപ്രകാരം അവർ ഭഗവാനുമായി ബന്ധപ്പെടാൻ കഴിവുള്ളവരായി തീരുകയും അങ്ങനെ രോഗഗ്രസ്തമായ ഭൗതിക അവസ്ഥയിൽ നിന്നും
ക്രമേണ പരിശുദ്ധരായി തീരുകയും ചെയ്യുന്നു. വിദഗ്ധനായ ഒരു ഭക്തൻ പ്രത്യേക കാലത്തിനും പരിസ്ഥിതികൾക്കും അനുസൃതമായി അഭക്തരിൽ പരിവർത്തനം വരുത്താനായി നവീന മാർഗങ്ങളും ഉപായങ്ങളും കണ്ടെത്തുന്നു. ഭക്തിത സേവനം വീര്യമേറിയ പ്രവർത്തനമാകുന്നു. മാത്രവുമല്ല, ഭൗതിക ജനങ്ങളുടെ ബുദ്ധിമാന്ദ്യതയിൽ ഭക്തിയുത സേവനത്തെ പ്രചോദിപ്പിക്കാൻ വിദഗ്ധരായ ഭക്തർ സമർത്ഥമായ മാർഗങ്ങൾ കണ്ടെത്തുന്നു. ഭക്തരുടെ അതീന്ദ്രിയ പ്രവർത്തനങ്ങൾ ഭൗതികവാദികളുടെ മൂഢസമൂഹത്തിൽ ഭഗവത് സേവന നിരതമായ ഒരു നൂതന ജീവിത പദ്ധതി നിലവിൽ കൊണ്ടുവരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധമായ ദക്ഷത ശ്രീ ചൈതന്യ മഹാപ്രഭുവും അദ്ദേഹത്തിന്റെ അനന്തരഗാമികളും പ്രദർശിപ്പിച്ചു. അതേ മാർഗങ്ങൾ അവലംബിച്ച് ഒരാൾ ഈ കലിയുഗത്തിലെ ഭൗതികവാദികളായ വ്യക്തികളെ സമാധാനപൂർണമായ ജീവിതക്രമത്തിലും അതീന്ദ്രിയ സാക്ഷാത്കാര വിന്യാസത്തിലും നയിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ എന്താ ഇവിടെ പറയുന്നത്? ശ്രീമദ് ഭാഗവതത്തെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. ശ്രീമദ് ഭാഗവതം സാധാരണക്കാരന് ഒരു ഔഷധം പോലെ പ്രവർത്തിക്കുന്നു. ഇത് ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ നേരത്തെ വന്ന ഒരു ശ്ലോകത്തില് പറയുന്നുണ്ട്. ശൃണ്വതാം സ്വകഥാ കൃഷ്ണഃ പുണ്യശ്രവണ കീർത്തനഃ ഹൃദയന്തസ്തോഹി അഭദ്രാണി വിധുനോതി സുഹൃത് സദാം. അല്ലെ, നമ്മൾ ഭഗവാന്റെ കഥകൾ കേൾക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ശൃണ്വന്തോ സ്വകഥാ കൃഷ്ണഃ പുണ്യശ്രവണ കീർത്തനഃ ഹൃദയന്തസ്തോഹി അഭദ്രാണി. അല്ലെ, നമ്മുടെ ഭൗതികമായ എല്ലാ മാലിന്യങ്ങളും നമ്മുടെ ഹൃദയത്തിലും മനസ്സിലും ഒക്കെ നമ്മൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവും അല്ലെ. ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇങ്ങനെ അക്യുമുലേറ്റ് ചെയ്യുന്നത് നമ്മുടെ മനസ്സിലാണ് അല്ലെ, ഹൃദയത്തിലും മനസ്സിലും. അപ്പൊ അതൊക്കെ എന്താണ്? ഹൃദയം ദസ്തൂഹി അഭദ്രാണി എന്നാണ് പറയുന്നത്. ഭഗവാന്റെ കഥകൾ കേൾക്കുമ്പോ ആ നമ്മുടെ ഉള്ളിലുള്ള എല്ലാ മാലിന്യങ്ങളും ഇല്ലാതെയായി നമ്മള് പ്യോറായി മാറുന്നു, പരിശുദ്ധരായി മാറുന്നു. അങ്ങനെ നമുക്ക് എന്ത് ആസ്വദിക്കാൻ സാധിക്കുന്നു? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും ഭഗവാന്റെ കഥകൾ ആസ്വദിക്കാനും നമുക്ക് കഴിവുള്ളവരാക്കി തീർക്കുന്നു ശ്രീമദ് ഭാഗവതം. അതുകൊണ്ടാണത് ഔഷധം എന്ന് പറയുന്നത്. അപ്പോ രോഗഗ്രസ്തരായ ഭൗതിക അവസ്ഥയിൽ നിന്നും ക്രമേണ പരിശുദ്ധരായി തീരുകയും ചെയ്യുന്നു. എങ്ങനെയാണ് അത് പരിശുദ്ധമാക്കുന്നത്? നമ്മൾ ഭഗവാന്റെ കഥകൾ കേൾക്കുമ്പോൾ അതിനെ സ്വമേധയാ തന്നെ പരിശുദ്ധം. അതെങ്ങനെയാണ് അത് പരിശുദ്ധമാകുന്നത്? ഭഗവാൻ എന്ന് പറയുന്നത് പരമപവിത്രനാണ്. ആ ഭഗവാന്റെ കഥകൾ പറയുമ്പോൾ ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുമ്പോൾ ഭഗവാന്റെ ഗുണങ്ങളാണ് നമ്മളിലേക്ക് ഭഗവാൻ തരുന്നത്. അങ്ങനെയാണ് നമ്മൾ പ്യോർ ആകുന്നത്. പ്യോറായ ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ ആ വ്യക്തിയുടെ ഹൃദയവും മലിനമുക്തമായി മാറുന്നു. വിദഗ്ധനായ ഒരു ഭക്തൻ പ്രത്യേക കാലത്തിനും പരിസ്ഥിതികൾക്കും അനുസൃതമായി അഭക്തരിൽ പരിവർത്തനം വരുത്താനായി നവീന മാർഗങ്ങളും ഉപായങ്ങളും കണ്ടെത്തുന്നു. ഭക്തിയുത സേവനം വീര്യമേറിയ പ്രവർത്തനമാകുന്നു. അപ്പൊ ഭഗവാന്റെ ഭക്തിയുത സേവനം അത്രയും വീര്യമേറിയ. നമ്മള് ആന്റിബയോട്ടിക് കഴിക്കും അല്ലെ, പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ മാറാനായിട്ട്. അതുപോലെ ഒരു ആന്റിബയോട്ടിക് ആയിട്ട് എന്ത് മാറുന്നു? നമുക്ക് ഈ ഭാഗവത ശ്രവണം അത് മാറുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. എന്തിനുള്ള ആന്റിബയോട്ടിക് ആണത്? ഈ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളും അതുപോലെയുള്ള മാലിന്യങ്ങളെല്ലാം ഇല്ലാതെയാക്കുന്ന ഒരു മെഡിസിൻ ആണ് ശ്രീമദ് ഭാഗവതം. ഭക്തിയുത സേവനത്തെ പ്രചോദിപ്പിക്കാൻ വിദഗ്ധരായ ഭക്തർ സമർത്ഥമായ മാർഗനിർദ്ദേശങ്ങൾ കണ്ടെത്തുന്നു. ഭക്തരുടെ അതീന്ദ്രിയ പ്രവർത്തനങ്ങൾ ഭൗതികവാദികളുടെ മൂഢ സമൂഹത്തിൽ ഭഗവത് സേവന നിരതമായ ഒരു നൂതന ജീവിത പദ്ധതി നിലവിൽ കൊണ്ടുവരുന്നു. അങ്ങനെ നമ്മളുടെ ഈ അഭക്തരായിട്ടുള്ള ആളുകളിൽ പോലും ഭക്തന്മാരെ ഉണ്ടാക്കാൻ ഇത്തരത്തിലുള്ള ഭക്തന്മാർക്ക് സാധിക്കുന്നു. എല്ലാവരിലും മാറ്റം വരുത്താൻ സാധിക്കില്ല, എന്നാൽ ഒരു സമൂഹത്തിൽ കുറച്ചു പേരെയെങ്കിലും മാറ്റം വരുത്താൻ ഇതിന് സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധമായ ദക്ഷത ശ്രീ ചൈതന്യ മഹാപ്രഭു. അപ്പൊ ചൈതന്യ മഹാപ്രഭു നമുക്ക് തന്നു അല്ലെ. ഹരേ കൃഷ്ണ നാമസങ്കീർത്തനം. അത് നമ്മളിൽ എല്ലാവരും നാമം ജപിക്കണം എന്ന ആ ഒരു മാർഗം നമുക്ക് ചൈതന്യ മഹാപ്രഭുവും തന്നു. അങ്ങനെ നമുക്ക് എന്ത് സംഭവിക്കാം? ഇതേ മാർഗങ്ങൾ അവലംബിച്ച ഒരാൾ ഈ കലിയുഗത്തിലെ ഭൗതികവാദികളായ വ്യക്തികളെ സമാധാനപൂർണമായ ജീവിതക്രമത്തിലും അതീന്ദ്രിയ സാക്ഷാത്കാര വിന്യാസത്തിലും നയിക്കുന്നു. അപ്പോ ചൈതന്യ മഹാപ്രഭു തന്നിരിക്കുന്ന ഹരിനാമ സങ്കീർത്തനം അതും നമ്മളെ ഒരു നല്ല വ്യക്തിയാക്കി മാറ്റാൻ, ഒരു യഥാർത്ഥത്തിലുള്ള അതീന്ദ്രിയ സാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നു എന്ന് ഇവിടെ പറയുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപേണ കൃപാ സിന്ധുഭ്യോ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्ण माता जी। हरे कृष्ण माता।